Hi dears, welcome to our channel Fruits of Awesomeness. ചുമ മാറാനുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിപ്പിക്കുന്ന നമ്മുടെ ടീച്ചേഴ്സിനും ഉപകാരപ്പെടുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാമാണ് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. കൽക്കണ്ടം ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ട് വേണം മിക്സിയിലിട്ട് പൊടിക്കാൻ. അപ്പോൾ ആദ്യം ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചുക്ക് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം കുരുമുളക് ഇട്ട് അതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ജീരകവും അങ്ങനെ ചെയ്യാം. ചുക്ക് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊന്ന് പൊട്ടിച്ചിട്ട് മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. സ്ട്രെയിൻ ചെയ്ത് കഴിയുമ്പോൾ ബാക്കി ഉള്ളത് ഇത് നമ്മൾ എടുക്കണ്ട. ഇതിങ്ങനെ ഒരു തെരുതെരുപ്പായിട്ടുള്ളത് അത് ചുക്കിൻ്റെ നാരല്ല, ഇത് നമുക്ക് കളയാം. അതിനുശേഷം നമുക്ക് ജാറിലേക്ക് കുരുമുളകും ജീരകവും കൂടിയിട്ട് പൊടിച്ചെടുക്കാം. ഇതാ പൊടിഞ്ഞ് കിട്ടി. ഇനി ഇതുപോലെ തന്നെ കൽക്കണ്ടം ഒന്ന് ചെറുതായി പൊടിച്ചിട്ട് നമുക്കിതിലിടാം. ഇനി പൊടിച്ചെടുക്കാം. കൽക്കണ്ടവും പൊടിച്ചെടുത്തു. ഇനി നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടി ഇതിലിട്ട് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ നമ്മുടെ ഒറ്റമൂലി കറക്റ്റ് പാകത്തിനായി കിട്ടി. ഇത് നമുക്ക് എയർ ടൈറ്റായ ഒരു കണ്ടെയ്നറിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാം. ഇതിങ്ങനെ ഡയറക്റ്റ് കഴിക്കാതെ ഇത് കുറച്ചിങ്ങനെ എടുത്ത് ഇതിലേക്ക് ഒരു പൊടി കുറച്ച് ഉപ്പ് ചേർത്ത് അത്ര തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കിത് ഡയറക്റ്റ് തൊണ്ടയിൽ തട്ടുമ്പോൾ ആ ഒരു ചുമ ഒഴിവായി കിട്ടും. നമ്മുടെ ചുമ നല്ല കുറവ് കിട്ടും. നല്ലൊരു ഒറ്റമൂലിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് ചെറിയ ചൂടിൽ കുടിക്കാനുള്ള ഒരു ഒറ്റമൂലി കൂടി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് പനിക്കൂർക്കയിലയും തുളസിയിലയും എടുക്കാം. അതിനുശേഷം കുറച്ച് ജീരകം, ഇത് പനിക്കൂർക്കയില കഴുകിയത്, ഒരു ചെറിയ ശർക്കര കഷ്ണം, ഇഞ്ചി. ഇനി നമുക്ക് അടുപ്പിൽ വെള്ളം തിളയ്ക്കാൻ വയ്ക്കാം. അതിലേക്ക് നമ്മുടെ തുളസിയിലയും പനിക്കൂർക്കയിലയും ഇടാം. അതിനുശേഷം നമ്മുടെ ഇഞ്ചി, ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത് അതിലേക്കിടാം. ശർക്കരയും പൊടിച്ചു. ഇതെല്ലാം കൂടെ ഇതിലിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി
സ്റ്റവ് ഓഫാക്കി കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് തുറക്കുമ്പോഴത്തേനും നമ്മുടെ ഇലകളെല്ലാം താഴേക്ക് പോയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഇത് നമ്മൾ ഒരു ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് അതിൽ നിന്നും ചെറിയ ചൂടോടെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാം. ചുമയ്ക്ക് പറ്റിയ ചുമ മാറാനുള്ള 2 ഒറ്റമൂലിയാണ് ഇന്ന് കാണിച്ചത്. ഇത് രണ്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഹാവ് എ നൈസ് ഡേ.